ഇതാണ് അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിൾ അഥവാ പ്രസന്ന വീരുപക്ഷ ക്ഷേത്രം. AD 14 കൃഷ്ണദേവരായ രാജാവാണ് ഇത് നിർമ്മിച്ചത്. ശിവൻ്റെ അവതാരമായ പ്രസന്ന വീരുപക്ഷനായി ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നു. ഏകദേശം 400 വർഷങ്ങൾ മണ്ണിനടിയിലായിരുന്നു ഈ ക്ഷേത്രം. ചരിത്ര ഗവേഷകർ 1980കളിലാണ് ഇത് കണ്ടെത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ സ്ഥാനവും രാജകുടുംബാംഗങ്ങളുടെ താമസസ്ഥലത്തിൻ്റെ സാമീപ്യവും സൂചിപ്പിക്കുന്നത് ഈ ക്ഷേത്രം വിജയനഗരയിലെ രാജകുടുംബാംഗങ്ങൾ അവരുടെ സ്വകാര്യ ചടങ്ങുകൾക്ക് ഉപയോഗിച്ചിരിക്കാമെന്നാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഭൂനിരപ്പിൽ നിന്നും 1000 മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിലവിലെ മേൽക്കൂര ഭൂനിരപ്പിന് തുല്യമാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ വർഷം മുഴുവൻ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. എന്നാൽ മൺസൂൺ മാസങ്ങളിൽ ജലനിരപ്പ് ഉയരുകയും ക്ഷേത്രം വെള്ളത്തിനടിയിലാവുകയും ചെയ്യും. ക്ഷേത്രത്തിനുള്ളിലെ ജലം ഹംപി നിവാസികളും ശിവഭക്തരും പവിത്രമായി കരുതുന്നു. സുൽത്താനേറ്റ് സൈന്യത്തിൻ്റെ ആക്രമണത്തിന് ശേഷം തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വിഗ്രഹങ്ങൾ ഉൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നതിനാൽ 1980 കണ്ടെത്തിയതിനു ശേഷം ഇവിടെ പൂജാകർമ്മങ്ങളൊന്നും നടന്നിരുന്നില്ല. കൃഷ്ണദേവരായ ഈ ക്ഷേത്രം നിർമ്മിച്ചതിൽ വേറൊരു കഥ കൂടിയുണ്ട്. നിലവിലുള്ള വീരുപക്ഷ ക്ഷേത്രത്തിലേക്ക് കൊട്ടാരത്തിൽ നിന്നുമുള്ള ദൂരം കാരണം പ്രായാധിക്യത്താലുള്ള യാത്രാ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായി തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് കൊട്ടാര സമുച്ചയത്തിനടുത്തായി പ്രസന്ന വീരുപക്ഷ ക്ഷേത്രം സ്ഥാപിച്ചത്. എന്നാലിത് എന്തുകൊണ്ടാണ് ഭൂനിരപ്പിൽ നിന്ന് താഴെയായി നിർമ്മിച്ചത് എന്നത് ഇന്നും അജ്ഞാതമായി തുടരുന്നു. ക്ഷേത്രത്തിനകത്തേക്കും പുറത്തേക്കും ജലമൊഴുകുവാനുള്ള സംവിധാനം ഉണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. തുംഗഭദ്ര നദിയിൽ നിന്നുമാണ് ക്ഷേത്രത്തിലേക്ക് വെള്ളമെത്തുന്നത്. മഴക്കാലത്ത് നദിയിൽ ജലനിരപ്പ് ഉയരുകയും ക്ഷേത്രം വെള്ളത്തിനടിയിലാവുകയും ചെയ്യുന്നു. പുരാവസ്തു ഗവേഷകർ മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തിയതാണിവിടം. ഒരുപക്ഷേ ഇനിയും കണ്ടെത്താത്ത ഒരുപാട് രഹസ്യങ്ങൾ ഇവിടെ മറഞ്ഞിരിക്കുന്നുണ്ടാകാം.